السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين، نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين، أما بعد، فقد قال الله سبحانه وتعالى في القرآن المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم: اذكروا نعمة الله عليكم وميثاقه الذي واثقكم به إذ قلتم سمعنا وأطعنا واتقوا الله إن الله عليم بذات الصدور. يا أيها الذين آمنوا كونوا قوامين لله شهداء بالقسط ولا يجرمنكم شنآن قوم على ألا تعدلوا، اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. നമ്മൾ സാധാരണ എല്ലാ ഞായറാഴ്ചയും 7 മണിക്ക് ചെങ്കുവട്ടി IMB ഹാളിൽ നടത്തിക്കൊണ്ടിരുന്ന ഖുർആൻ പഠന ക്ലാസ് പ്രത്യേക സാഹചര്യത്തിൽ വളരെ ലൈവായി ചെയ്യാം എന്ന് തീരുമാനിച്ച അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ പ്രതിബന്ധങ്ങളെയും പകർച്ചവ്യാധികളെയും മഹാരോഗങ്ങളെയും നമ്മളിൽ എല്ലാവരിൽ നിന്നും തട്ടി നീക്കുകയും എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മൾ 7 ആയത്ത് വരെയാണ് സൂറത്തു മാഇദയിലെ 7 ആയത്തുകൾ വരെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. 8ഉം 9ഉം ആയത്തുകളാണ് ഞാൻ ആദ്യം ഓതി വച്ചത്. വദക്കുറൂ നിഅമത്തുല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. വമീസാഖഹു അല്ലദീ വാഅഖഖകും ബിഹി, അവൻ നിങ്ങളോട് ഉറപ്പുവാങ്ങിയിട്ടുള്ള അവൻ്റെ ഉറപ്പിനെ, അല്ലെങ്കിൽ അവനോട് നൽകിയിട്ടുള്ള ഉറപ്പിനെ, മീസാഖ കരാർ ഉറപ്പ് എന്നൊക്കെ പറയുക, നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇത് കൊൽത്തും, അതായത് നിങ്ങൾ പറഞ്ഞ സന്ദർഭം അല്ലെങ്കിൽ ഉറപ്പ് വാങ്ങിയ സന്ദർഭം, എന്ത് സമയന വാത്തായന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തു. അങ്ങനെ നിങ്ങൾ പറഞ്ഞപ്പോഴുള്ള നിങ്ങളുടെ അടുത്ത് നിന്ന് അള്ളാഹു വാങ്ങി അല്ലെങ്കിൽ നിങ്ങൾ നൽകിയിട്ടുള്ള കരാറിനെയും നിങ്ങൾ ഓർക്കുക. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ അലീമുൻ ബിദാത്തി സുദൂർ, നിശ്ചയമായും അള്ളാഹു
ഹൃദയങ്ങളിലുള്ളത് നെഞ്ചുകളിലുള്ളതിനെ കുറിച്ച് അറിയുന്നവനാകുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. ഒന്ന് വദക്കുറു നിഅമത്ത് അല്ലാഹി അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കണം. അല്ലാഹുവിന്റെ അനുഗ്രഹം നിഅമത്ത് അല്ലാഹ് എന്ന് പറയുമ്പോൾ എല്ലാ രൂപത്തിലുള്ള അനുഗ്രഹങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങൾ എത്രയാണ് എന്ന് നമ്മൾ നിരന്തരം ഓർക്കേണ്ടത്. ഓരോ സന്ദർഭത്തിലും അവൻ നമുക്ക് നൽകി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ, അത് ശാരീരികമാവട്ടെ, സാമ്പത്തികമാവട്ടെ, ചുറ്റുപാടുകളിലൂടെയുള്ളതാവട്ടെ, ആരോഗ്യപരമാവട്ടെ, എന്തുമാവട്ടെ, അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുന്നതല്ലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നിങ്ങൾ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കത് ക്ലിപ്തമാക്കാൻ കഴിയില്ല. അപ്പൊ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളം മനുഷ്യർക്കുണ്ട്. അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾ ഓർക്കണം. ഇവിടെ പറയുന്ന ഒരു അനുഗ്രഹം പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുള്ളത് അവൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള മാർഗദർശനത്തെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് സന്മാർഗത്തിലേക്കുള്ള മാർഗദർശനം, അതൊരു മഹാനുഗ്രഹമാണ്. ഒരു മനുഷ്യന് കിട്ടുന്ന വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് സ്വാഭാവികമായും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആരോഗ്യം ഒരു അനുഗ്രഹമാണ്. രോഗപീഠകൾ ഇല്ലാതിരിക്കുക എന്നത്, ദുരിതമില്ലാതിരിക്കുക എന്നത്, സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവുക എന്നത്, ഇതൊക്കെ അനുഗ്രഹങ്ങളാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് സന്മാർഗത്തിലേക്കുള്ള ഒരു മാർഗദർശനം ലഭിക്കുക എന്നതാണ്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. വിശ്വാസത്തിന്റെ അന്ധവിശ്വാസങ്ങളുടെ അന്ധകാരങ്ങളിൽ, അധാർമിക പ്രവർത്തനങ്ങളുടെ അന്ധകാരങ്ങളിൽ, വൈകൃത പ്രവർത്തനങ്ങളുടെ അന്ധകാരങ്ങളിൽ, പൊതുനിർമ്മിതങ്ങളായ പ്രവർത്തനങ്ങളുടെ അന്ധകാരങ്ങളിൽ, ഇത്തരം അന്ധകാരങ്ങളിൽ നിന്നൊക്കെ വെളിച്ചവും ആദർശ വിശുദ്ധിയും സന്മാർഗ ദർശനവും ലഭിക്കുക എന്നത് അതൊരു വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടുന്ന് പറയുന്ന ഒന്നാമത്തെ ഭാഗം. വദക്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർക്കുക. വമീസാഖഹു അല്ലദീ വാഅഖഖകും ബിഹി എന്ന അടുത്തത്, നിങ്ങൾ ചെയ്ത കരാറിനെയും ഓർക്കുക. മീസാ കരാർ, എന്താണ് കരാർ? സമിഅനാ വഅതഅനാ എന്നതാണ്. ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു. അത് നിങ്ങൾ എപ്പോഴും ഓർക്കണമെന്ന്. എന്തുകൊണ്ടാണ്? എന്താണ് ഈ മീസാഖ് എന്നത് പണ്ഡിതന്മാർ ധാരാളം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് പേരി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിൽ നിന്ന് മുഴുവൻ അണുക്കളെയും പുറത്തേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല ഖാല അലസ്തു ബിറബ്ബിക്കും എന്ന് ചോദിച്ചതും അതേ എന്ന് മറുപടി പറഞ്ഞതുമെല്ലാം പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചെയ്തു കൊടുത്ത പ്രതിജ്ഞയാണ്. സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു എന്ന് പറഞ്ഞല്ലേ. പ്രവാചകനോട് ചെയ്ത ബൈഅത്താണ് വിഷയം. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ ഇബാദത്ത് ബിൻ സ്വാമി തൊറിയുള്ള റിപ്പോർട്ട് ചെയ്ത ഹദീത്തിൽ നബിയുടെ അടുത്ത് പോയി ഞങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ട് എന്നാണ്. അതെന്തൊക്കെയാണ്? ഞങ്ങൾ എളുപ്പമുള്ള കാര്യത്തിലും ഞെരുക്കമുണ്ടായാലും
സന്തോഷത്തിലും വെറുപ്പിലും എല്ലാം നബി നിങ്ങളെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യും എന്ന് സഹാബികൾ കൊടുത്ത ബൈഅത്ത് പ്രതിജ്ഞ. അതാണ് ഇവിടുത്തെ മീസാഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ മീസാഖിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്ന മീസാഖ് നമ്മുടെ കയ്യിൽ നമ്മൾ ചെയ്യുന്നതാണ്. അത് നമ്മൾ നിരന്തരം ഓർത്തുകൊണ്ടിരിക്കണം. പലപ്പോഴും ആളുകൾ അതിൽ നിന്ന് വഴുതി പോകുന്നുണ്ട്. നിങ്ങൾ അലച്ചു നോക്കൂ, മനുഷ്യന്മാർ മുസ്ലിം സമുദായത്തെ തന്നെ എടുത്തു നോക്കണം, പലപ്പോഴും ഈ വിഷയത്തിൽ നിന്ന് വഴുതി പോകുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ സാഹചര്യം പരിശോധിച്ച് നോക്കൂ. നിങ്ങൾ മുസ്ലിം സമുദായം ഈ മീസാഖിനെ ഓർക്കൽ വളരെ ഗൗരവതരമായ സന്ദർഭമാണിത്. ഇത്രയും മരം ഒരു മഹാമാരി പടർന്നു പിടിക്കുമ്പോൾ ധാരാളം ആളുകളിലേക്ക് നിരന്തരം അതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതിനോട് ആ മീസാഖ് സ്വീകരിക്കേണ്ടവരാണ് വിശ്വാസികൾ. ശ്രദ്ധിക്കണങ്ങൾ എന്ന് പറഞ്ഞാൽ സമീഅന വഅത്തഅന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രോഗമുണ്ട് എന്ന് കരുതുന്ന അല്ലെങ്കിൽ രോഗമുണ്ട് എന്ന് ലക്ഷണങ്ങളുള്ള ഒരാൾ രോഗമില്ലാത്തടത്ത് പോകാൻ പാടില്ല, ആളുകൾ കൂടുന്നിടത്ത് പോകാൻ പാടില്ല, രോഗമുള്ളയിടത്തുനിന്ന് ഇല്ലാത്തടത്തേക്ക് പോകാൻ പാടില്ല. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വചനമാണ്, അവിടുന്ന് പഠിപ്പിച്ചെന്ന നിർദ്ദേശമാണ്. സ്വഹാബികൾ സമീഅന വഅത്തഅന എന്ന് പറഞ്ഞ ഘട്ടമാണത്. അവിടെയാണ് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കാലത്ത് ശാം സിറിയ പ്രദേശങ്ങളിൽ മഹാമാരി പടർന്നു പിടിച്ചപ്പോ 25,000 ആളുകൾ മരിച്ചത് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ അവിടെ സ്വഹാബികൾ നിർദ്ദേശിച്ച നിർദ്ദേശം പ്രവാചകനോടുള്ള ആ പ്രതിജ്ഞ നിറവേറ്റുകയായിരുന്നു. സമീഅന വഅത്തഅന നിബന്ധനകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അതനുസരിച്ചിരിക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെ അവരെ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷെ ഇവിടെയോ ഈ പ്രതിജ്ഞ മറക്കുകയാണ് വിശ്വാസികൾ. അവിടെയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ശരിയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഈ രോഗബാധിതനായ ഒരു മനുഷ്യൻ, അയാൾ ചില കേന്ദ്രങ്ങളിൽ പോയത് പ്രാർത്ഥനാ സദസ്സുകളിൽ പങ്കെടുത്തുവെന്നാണ്. എന്ത് പ്രാർത്ഥന? നബിയും സഹാബത്തും പഠിപ്പിക്കാത്ത മജ്ലിസുന്നൂർ പോലെ മറ്റുള്ളവരെ വിളിച്ചു തേടുന്ന സദസ്സുകൾ, അങ്ങനൊക്കെ പോയി. ആശങ്കയോടുകൂടിയാണ് മലപ്പുറം ജില്ലയിലെ ആളുകൾ കാണുന്നത് എന്ന്. ആരോഗ്യവകുപ്പൊക്കെ വളരെ പ്രയാസത്തിലാണ്. ഇവിടെയൊക്കെ ഈ ആയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ചെയ്ത കരാറിനെ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു എന്ന് പറഞ്ഞ സന്ദർഭം ഉണ്ട്. ആ കരാറിനെയും നിങ്ങൾ ഓർക്കണം, ആ പ്രതിജ്ഞയെ, ആ ബൈഅത്തിനെ നിങ്ങൾ ഓർക്കണമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സന്ദർഭങ്ങളിലും അതിങ്ങനെ ഓർത്തിരിക്കേണ്ടതാണ്. എല്ലാ സന്ദർഭങ്ങളിലും ഓർക്കണം. ആ കരാറിൽ നിന്ന് ഊരിച്ചാടുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് ശേഷം വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അവിടെ വത്തഖുല്ലാ എന്ന് വീണ്ടും എടുത്തു പറഞ്ഞത്? നിങ്ങൾ അല്ലാഹുവിന്റെ നിഅമത്തുകളെ കുറിച്ച് ഓർക്കുന്നത്, ആ നിഅമത്തുകളിൽ നിന്ന് നിങ്ങൾ ഓർമ്മ നഷ്ടപ്പെടുന്ന ഘട്ടം, അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കുന്ന രൂപം, അതുപോലെ തന്നെ പ്രതിജ്ഞ നിറവേറ്റുന്ന കരാർ പാലിക്കുന്ന ആ സന്ദർഭം, അതൊക്കെ ഏത് രൂപത്തിലാണ് എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടാവുക എന്നതാണ്, അല്ലാഹുവിന് വേണ്ടിയാവുക എന്നതാണ്, റബ്ബിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം കിട്ടുക എന്നത് മാത്രമായിരിക്കണം ലക്ഷ്യം. കാരണം മനസ്സുകളിൽ നെഞ്ചുകളിൽ ഉള്ളതെല്ലാം അല്ലാഹു കൃത്യമായി അറിഞ്ഞു. ഹൃദയാന്തരാളങ്ങളിൽ ഉള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നവനാണ്, ഏറ്റവും അറിയുന്നവനാണ് അവൻ എന്നാണ്. അപ്പൊ അല്ലാഹുവാണ് ഏറ്റവും അറിയുന്നവൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ എന്താണുള്ളത്, ഈ സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ എന്താണ് ലക്ഷ്യമാക്കുന്നത് എന്നൊക്കെ അല്ലാഹുവിന് കൃത്യമായി അറിയാം എന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കാം. അപ്പൊ സൂറത്ത് മൈദയിലെ 8-ാമത്തെ ആയത്ത് വളരെ ഗൗരവതരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും വമീതാഖഹു അല്ലദീ വഅഖഖകും ബിഹി ഇദ് ഖുൽതും സമിഅനാ വഅത്തഅനാ വത്തഖുല്ലാഹ ഇന്നല്ലാഹ അലീമും ബിദാതിസ് സുദൂർ. ഈ ആയത്ത്
ഇനി അടുത്തത് കുറച്ചും കൂടി ഗൗരവതരമായി അല്ലാഹു മറ്റൊരു കാര്യം പറയാം. അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാം, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ലില്ലാഹ് كونوا قوامين لله شهداء بالقسط ولا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون يا أيها الذين آمنوا هي سوتي تبري ستي വിശ്വാസികൾ കൂനൂ ഖവ്വാമീന ലില്ലാ കൂനൂ നിങ്ങളായി തീരുവീ നിങ്ങളാകുവീ ഖവ്വാമീന നിലകൊള്ളുന്നവർ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കുകയും നീതിമുറക്ക് സാക്ഷ്യം വഹിക്കുന്നവരായിക്കൊണ്ടു സാക്ഷ്യം വഹിക്കുന്നവരായിക്കൊണ്ടു ബിൽഖിസ്ത് നീതിമുറക്ക് നിങ്ങളെ പ്രേരിപ്പിക്കരുത് ഒരു ജനതയോടുള്ള അമർഷം നിങ്ങളെ പ്രേരിപ്പിക്കരുത് അല അല്ലാത്ത അതിലോ അനീതി പ്രവർത്തിക്കുവാൻ നീതി പാലിക്കാതിരിക്കുവാൻ അല്ലാത്ത അതിലോ അല അല്ലാത്ത അതിലോ നീതി പാലിക്കാതിരിക്കുവാൻ അഥവാ അനീതി കാണിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത് നിങ്ങൾ നീതി പാലിക്കണം അത് ഭയഭക്തിയോട് കൂടുതൽ അടുപ്പമുള്ളതത്രേ വത്തഖുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവീൻ ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു ഖബീറു ബിമാ തഅമലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്ത് സമകാലിക പ്രശ്നങ്ങളെ മുന്നിൽ വെച്ച് പരിശോധിക്കുമ്പോൾ വളരെ ഗൗരവതരമായി മനുഷ്യ സമൂഹം അറിയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ആയത്ത് തന്നെയാണിത്. അല്ലാഹുവിന്റെ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസി സമൂഹത്തോട് പറയും, യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ വിശ്വസിച്ചവരെ, അല്ലാഹുവിലെയും അന്ത്യദിനത്തിലും അല്ലാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം വിശ്വസിക്കുന്ന ആളുകൾ, ഹേ വിശ്വാസികളെ, കൂനൂ ഖവ്വാമീൻ, കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത്. അവിടുത്തെ പ്രയോഗം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്? കൂനൂ ഖവ്വാമീൻ, ഖവ്വാമ എന്ന് പറഞ്ഞാൽ കാമ എന്ന് പറഞ്ഞാൽ നിന്നു എന്നർത്ഥം. ഖവ്വാമ എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വ ഉറച്ചു നിൽക്കാന്നർത്ഥം. അപ്പൊ ശരിക്കു പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചായാതെ ചെരിയാതെ വളയാതെ വളരെ ശക്തമായി ഉറച്ച് നിൽക്കുന്നതിനാണ് ഖവ്വാമ എന്ന് പറയുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു ആയത്തുണ്ടല്ലോ, അർജാല ഖവ്വാമൂന അലൽ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ കൈകാര്യകർത്താക്കൾ, ഉറച്ച് നിൽക്കുന്നവർ, അവരുടെ കാര്യങ്ങളിൽ വീഴ്ച വരുത്താതെ അവരോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്ന വിഷയത്തിൽ വളവില്ലാതെ തെരുവില്ലാതെ ഉറച്ച് നിൽക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നിങ്ങൾ ഉറച്ച് നിലകൊള്ളുന്നവരാണ്. കൂനു ഖവ്വാമീൻ, ആർക്കു വേണ്ടി? അള്ളാഹുവിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നവരാണ്. എന്തെങ്കിലും കാര്യലാഭത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയോ
അല്ലെങ്കിൽ ആളുകൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ കുറിച്ച് ഇങ്ങനെ അനുകൂലം പറയണമെന്ന് വിചാരിച്ചിട്ടോ, അങ്ങനൊന്നുമല്ല. മറിച്ച് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നവരാകുക. എങ്ങനെ? നീതിക്ക് സാക്ഷികളായി, നീതിക്ക് നീതിമുറക്ക് സാക്ഷ്യം വഹിക്കുന്നവരായിട്ടാണ്. ഏത് വിഷയങ്ങളിലും നീതിയുക്തമായ നിലപാട് എടുക്കാം. അവിടെ ഏത് ആളെയും പരിഗണിക്കേണ്ടതില്ല, കാരണം അള്ളാഹുക്ക് വേണ്ടിയാണ്. അവിടെ സംഘടനാ താല്പര്യമില്ല, പാർട്ടി താല്പര്യമില്ല, സമൂഹ താല്പര്യമില്ല, വ്യക്തി താല്പര്യമില്ല, കുടുംബ താല്പര്യമില്ല, അങ്ങനത്തെ ഒന്നും താല്പര്യങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടിയാവും. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം ആളുകൾ ചിലപ്പോഴൊക്കെ സ്റ്റഡിയായി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകും, അതിന് ചില ഭൗതിക നേട്ടങ്ങൾ കരുതിയിട്ടുണ്ടാകും. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ നിങ്ങൾ നീതിമുറക്ക് സാക്ഷികളായി നിൽക്കേണ്ടത് അള്ളാഹുക്ക് വേണ്ടിയാണ്. അങ്ങനെ ഉറച്ചു നിന്നോളാം. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മനുഷ്യരായതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് സ്വാഭാവികമായി വരുന്ന വൈകാരികമായ ചില വിഷയങ്ങളുണ്ട്. ചില സന്ദർഭങ്ങളിൽ എത്ര നിയന്ത്രിച്ചാലും അവന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വഴുതിപ്പോകും. അത്തരം സന്ദർഭങ്ങളിൽ അനീതി പ്രവർത്തിക്കുവാൻ വളരെ സാഹചര്യം, അല്ലെങ്കിൽ അനീതി പ്രവർത്തിക്കുവാൻ സാഹചര്യവും അല്ലെങ്കിൽ സന്ദർഭവും കൂടുതലാണ് എന്നതുകൊണ്ട് മനുഷ്യനെ ശക്തിച്ച അല്ലാഹു തബാനത്തല്ല വിശ്വാസികൾക്ക് ശക്തമായൊരു നിർദ്ദേശം കൊടുത്തു. വലായ ജിരിമന്നക്കും ഏതെങ്കിലും ഒരു സമൂഹം, ഏതെങ്കിലും ഒരു കൂട്ടം ആളുകൾ, അത്തരം ആളുകൾ നിങ്ങളോട് കാണിച്ച ഹിംസാത്മകമായ പ്രവർത്തനം, നിങ്ങളോട് കാണിച്ച വളരെ നികൃഷ്ടമായ മോശമായ പ്രവർത്തനങ്ങൾ, അതിനവരോട് കടുത്ത അമർഷം നിങ്ങൾക്കുണ്ട്. ആ അമർഷം കടന്നു വരുമ്പോൾ ഒരിക്കലും അനീതി പ്രവർത്തിക്കരുത് നിങ്ങൾ. എത്ര കൃത്യമാണ് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ഈ വാക്ക്, പരിശുദ്ധ ഖുർആന്റെ ഈ പ്രയോഗം. ലോകത്ത് മനുഷ്യന്മാർ പരസ്പരം അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്താൽ എന്തൊരു സമാധാനമായിരിക്കുമല്ലോ, സമൂഹത്തിൽ എന്തൊരു സന്തോഷവും സ്വസ്ഥതയുമായിരിക്കും ഉണ്ടാവുക. ഇവിടെ നമ്മൾ കാണുന്നത് അനീതി നീതിയുക്തമല്ലാത്ത പ്രവർത്തനം. എന്തുകൊണ്ടാണ് ഞാൻ ഈ അനീതിക്ക് കൂട്ടു നിൽക്കുന്നത്? അയാൾ എന്നോട് കാണിച്ച പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ടാവും. ചില ആളുകളൊക്കെ അങ്ങനെ പറയുന്നവരുണ്ട്. അവർ അത്തരം സമൂഹം ചെയ്തതിനനുസരിച്ച് അവർക്ക് അത് കിട്ടിയ പോരാ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരിക്കലും ഒരു സമൂഹത്തോട് നമുക്ക് വെറുപ്പുണ്ട്, അമർഷമുണ്ട്. ആ അമർഷം അവർ നമ്മളോട് ചെയ്ത പ്രവർത്തനം കാരണമായിട്ടാണ്. ആ അമർഷം ഒരിക്കലും അനീതിയുടെ കൂടെ നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കരുത്. അവിടെയും അവർക്ക് നീതി കിട്ടണം. അവർ നമ്മുടെ ശത്രുക്കളാവാം, അവർ നമ്മളെ അങ്ങേയറ്റം ഉപദ്രവിച്ചവരായിരിക്കാം, പക്ഷെ എന്നാലും അവർക്ക് അവരോട് ആരെങ്കിലും അനീതി പ്രവർത്തിക്കുകയോ നമ്മൾ അനീതി പ്രവർത്തിക്കുകയോ ചെയ്യാൻ പാടില്ല. അപ്പോഴും നമ്മൾ നീതിയുടെ ഭാഗത്താവണം. അല അല്ലാത്ത എഴുതിലു എന്ന് പറഞ്ഞു നിർത്താതെ അള്ളാഹു വീണ്ടും പറഞ്ഞു, എഴുതിലു, നിങ്ങൾ നീതി കാണിക്കുക. ആ സന്ദർഭത്തിലും നിങ്ങൾ നീതിയുടെ കൂടെ നിൽക്കുക എന്നത് അത് തഖ്വയിലേക്ക് ഏറ്റവും അടുത്തതാണെന്ന്. നിങ്ങൾക്ക് തഖ്വയുണ്ട്, അള്ളാഹുവിനുള്ള സൂക്ഷ്മതയുണ്ട്, അള്ളാഹുവിനെ പേടിയുണ്ട്, റബ്ബിനെ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ എന്ന് ശക്തമായി പ്രതിഫലിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്ന ഭാഗമാണത്. അതുകൊണ്ട് എഴുതിലോ നിങ്ങൾ നീതി കാണിക്കുക. അവിടെ കൊണ്ട് നിർത്താതെ അള്ളാഹു ഒന്നും കൂടി പറഞ്ഞു, വത്തഖുല്ലാ. ചിലപ്പോൾ അവിടെയും ഒക്കെ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ നീതിയുടെ ആളുകളായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, കാരണം സമൂഹത്തെ പരിഗണിച്ചുകൊണ്ട് നാട്ടുകാരൊക്കെ നമ്മളെ കുറിച്ച് അങ്ങനെ പറയണം, കണ്ടോ അയാളോട് അങ്ങനെയൊക്കെ ചെയ്തിട്ടും അയാൾ നീതിയുടെ കൂടെ അല്ലേ നിന്നിട്ടുള്ളൂ എന്ന് പറയുക എന്ന മാനസികമായ താല്പര്യം വരുമ്പോൾ ചിലപ്പോൾ അതുകൾ അങ്ങനെ നിന്നുപോയിരിക്കും.
അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയുന്നത് വത്തഖുല്ലാഹ് സൂക്ഷിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയുന്നത് കൊണ്ടാണ്. കാരണം ഇവിടൊക്കെ മനസ്സ് വൈകാരികമായിട്ട് വിവേകത്തിൽ നിന്ന് വികാരത്തിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. ഇവിടൊക്കെ മനസ്സ് മനുഷ്യന്റെ പ്രവർത്തനത്തിൽ നിന്ന് മനുഷ്യന്റെ പിടുത്തത്തിൽ നിന്ന് പുറത്തിയാടാൻ സാധ്യത കൂടുതലാണ്. അവിടൊക്കെ പരിപക്വമായ നിലപാട് വേണം. അല്ലാഹു വീണ്ടും കൊണ്ടുവന്നെ സൂക്ഷിക്കണം. വളരെ കൃത്യമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. എന്നിട്ട് അല്ലാഹു ഒന്നും കൂടി പറഞ്ഞു, ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ശ്രദ്ധിച്ചു നോക്കുക ആ വാചകങ്ങളുടെ ഘടന എന്ന് പരിശോധിച്ചു നോക്കുന്നത്. ഇത്രയും വളരെ ഗൗരവതരമായ ഒരു വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഈ ചെയ്യുന്നതെല്ലാം തന്നെ ഇതിൽ ഒരിടത്തു പോലും മറ്റൊന്നും കടന്നു വരാതെ, മറ്റൊന്നും കടന്നു വന്നാൽ ഇതിന്റെ അന്തസ്സത്ത് നഷ്ടപ്പെട്ടു, മറ്റെന്തെങ്കിലും ഒന്ന് കടന്നു വന്നാൽ അതോടെ ഇതിന്റെ എല്ലാ ഗുണങ്ങളും നഷ്ടമായി. ഞാൻ വളരെ ഗൗരവത്തോടു കൂടി ഒരു കാര്യം പറയാം, ഇന്നതുകൊണ്ട് സെൽഫികളുടെ കാലമായതുകൊണ്ട് തന്നെ ഏതൊരു ചെറിയ വിഷയങ്ങൾ പോലും ഇത്തരം ഭൗതികമായ ചില നേട്ടങ്ങളിൽ ഒതുങ്ങുന്നു എന്നതാണ്. ഇപ്പൊ ശ്രദ്ധ കൊടുക്കുന്നത് അത് പരസ്യമായി ചെയ്ത ഘട്ടമുണ്ട്, രഹസ്യമായി ചെയ്യുന്ന ഘട്ടവുമുണ്ട്. പരസ്യമായി ചെയ്യേണ്ടുന്ന ഘട്ടങ്ങളിൽ പരസ്യമായി തന്നെ ചെയ്യണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ പരസ്യമായി രഹസ്യമായി ശ്രദ്ധ നൽകണമെന്ന് അവിടുന്ന് കാണിക്കുകയും അവിടുന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, അതല്ല വിഷയം. അതല്ലാത്ത ചില മേഖലകൾ വരെ ഇത്തരം വിഷയങ്ങളിൽ അത് പരസ്യമാക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിന്റെ അന്തസത്തയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവണതകൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വളരെ മർമ്മപ്രധാനമായ ഒരു വിഷയം ഈ കാലഘട്ടത്തിൽ ഏറ്റവും യോജിച്ചത് ഒരു സംഗതിയാണ്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ മുസ്ലിം സമുദായത്തെ ഇപ്പോ ഈ കൊറോണ വ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിസാമുദ്ദീൻ മർക്കസിൽ നടന്ന അവിടുത്തെ തഹ്ലീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പങ്കെടുത്ത ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സജീവമായ ചർച്ച വന്നു. അതൊക്കെ ഒരു കോവിഡ് തബ്ലീഗ് കോവിഡ് അല്ലെങ്കിൽ തബ്ലീഗ് കൊറോണ എന്നൊക്കെ പേരിൽ ആളുകൾ വൃത്തികെട്ട മനസ്സിൽ നിന്ന് വന്ന ചില വർത്തമാനങ്ങളാണത്. ഇത്തരം വിഷയങ്ങൾ ഇവിടെ ശക്തമായി നടക്കുമ്പോൾ തന്നെയാണ് കൂട്ടം കൂടിക്കൊണ്ട് മത അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ വേറെ നടന്നിട്ടുണ്ട്. എത്രയോ സംഗതികൾ, പൊങ്കാല നടന്നു, മറ്റു പലതും നടന്നു. യു പി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ചില പിന്നെ പ്രവർത്തനങ്ങൾ നടന്നു. ഇതൊന്നും ആരും ആ പേരിൽ വിളിച്ചു പറഞ്ഞിട്ടില്ല. അപ്പൊ ചില കുടിലമായ മനസ്സിൽ നിന്ന് പുറത്തു വരുന്ന വൈകാരികമായ വർത്തമാനങ്ങളാണ്. ആ വർത്തമാനങ്ങൾ ഒരുപക്ഷെ നമുക്ക് അമർഷം ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ അമർഷം ഉണ്ടാക്കിയത് അനീതി പ്രവർത്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ മോശമായ നീതിയുക്തമല്ലാത്ത വർത്തമാനങ്ങളോ പ്രവർത്തനങ്ങളോ നടത്തൽ ഒരു വിശ്വാസി ചെയ്യരുത്. വളരെ ഗൗരവമാണ് വിഷയം. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ സൂറത്തു മാഇദയിലെ 9-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅ്ദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വാ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറു ബിമാ തഅ്മലൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. ഇനി 10-ാമത്തെ ആയത്ത്, وعد الله الذين آمنوا وعملوا الصالحات لهم مغفرة وأجر عظيم. وعد الله الذين آمنوا وعملوا الصالحات. وعد الله الله വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു, വഅദ ചെയ്തിരിക്കുകയാണ്. അല്ലദീന ആമനു,
വിശ്വസിച്ച ആളുകൾക്ക് വഅമലു സാലിഹാത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരോട് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരോട് അല്ലാഹു വാഗ്ദാനം ചെയ്യുകയാണ്. എന്താണത്? ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അലീമുൻ. ലഹും മഗ്ഫിറത്തുൻ, അവർക്ക് പാപമോചനമുണ്ട്. വഅജ്റുൻ അലീം, മഹത്തായ പ്രതിഫലവുമുണ്ട്. നല്ല സന്തോഷമുണ്ടാക്കുന്ന വർത്തമാനമാണ്. നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന വിഷയമാണ് വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക്, ചെയ്യുന്നവർക്ക്, അത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്തവരോട് അല്ലാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം നൽകും. വഅദ ചെയ്യാൻ അല്ലാഹുവിന്റെ വാഗ്ദാനമാണ്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. അല്ലാഹു വാഗ്ദത്തലംഘനം നടത്തുന്നവനല്ലല്ലോ. അല്ലാഹുവിന്റെ വാഗ്ദാനമാണ്. ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അല്ലാഹുവിന്റെ വാഗ്ദാനം സത്യസമ്പൂർണമാണ് എന്നാണ്. അല്ലാഹുവിന്റെ വാഗ്ദാനം എന്താണ്? ആരോടാണ്? വിശ്വസിച്ചവർക്കും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ. വിശ്വാസത്തോടെ, കരകളഞ്ഞ വിശ്വാസവും തനതായ വിശ്വാസവും, ആ വിശ്വാസവും അതോടൊപ്പം തന്നെ സുഹൃദ പ്രവർത്തനങ്ങളും, ഇത് രണ്ടുമുള്ള ആളുകൾ, ഇത് ചെയ്ത ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം രണ്ടെണ്ണമാണ്. ഒന്ന് മഗ്ഫിറത്ത്, പാപമോചനം. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല പാപമോചനം നൽകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അവർക്ക് പാപമോചനമുണ്ട്. പാപങ്ങൾ പുറത്തു കിട്ടുക എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. മനുഷ്യൻ ദിനേനെന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുപാപങ്ങൾ. ഒരുപക്ഷെ ഒരു സത്യവിശ്വാസി വലിയ വലിയ പാപങ്ങളിലേക്ക് പോവുക സാധ്യത കുറവാണ്. ഇനി അഥവാ പോയിപ്പോയാൽ പോലും പശ്ചാത്തപിച്ച് മടങ്ങുക എന്നത്, അതിൽ അല്ലാഹുവിന്റെ പാപമോചനം ലഭിക്കുക എന്നത് വലിയ കാര്യമാണ്. അപ്പൊ ഈമാനും അമലു സ്വാലിഹാത്തും പാപമോചനത്തിന് കാരണമാകുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ, ചില ആളുകൾ അവർ മുമ്പ് ചെയ്ത ചില വലിയ പാതകങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള വാചകം, ഇസ്ലാം യഹദി മുമാ ഖബല, ഇസ്ലാമിലേക്ക് ഒരാൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതോടെ മുമ്പ് കഴിഞ്ഞുപോയ അയാളുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാൻ കാരണമാണ് എന്ന്. അപ്പൊ വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും. അമലു സാലിഹാത്ത് ചെയ്യുന്ന ആളുകളുടെ പാപങ്ങൾ പുറക്കപ്പെടും. ഇന്നൽ ഹസനാത്ത്, ഇന്നൽ ഹസനാത്ത് യുദ്ഹിബ്ന സയ്യിആത്ത്. തീർച്ചയായും സൽക്കർമ്മങ്ങൾ, സുഹൃതങ്ങൾ, അത് തിന്മകളെ പോക്കിക്കളയുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പൊ സുഹൃദ പ്രവർത്തനങ്ങൾ, മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഇത്തഖില്ലാഹ ഹൈഫുമാ കുന്ത വഅത്ബഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ ഫഖലഖ നാസ ബഖലഖ ഹസന. നിങ്ങൾ എവിടെയാണെങ്കിലും അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഒരു തിന്മ വന്നു പോയാൽ ആ തിന്മയെ മായിച്ചു കളയാൻ പര്യാപ്തമായ നന്മ അതിന്റെ പിന്നാലെ തുടർത്തുക. ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ വർത്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞ വാചകങ്ങൾ. അപ്പൊ ഈമാനും അമലു സ്വാലിഹാത്തും, അതിന് കിട്ടുന്ന വലിയ ഒരു പ്രതിഫലം പാപം പൊറുക്കുക, തന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരിക എന്നതാണ്. മറ്റൊന്ന് അജ്റുൻ അലീം, വമ്പിച്ച പ്രതിഫലവും ഉണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. അതെന്താണ് വമ്പിച്ച പ്രതിഫലം? അല്ലാഹു അഅലം, റബ്ബിനെ മാത്രമേ അറിയുകയുള്ളൂ വമ്പിച്ച പ്രതിഫലം എന്തൊക്കെയാണ്. പരിശുദ്ധ ഖുർആനിൽ ചില പ്രതിഫലങ്ങളെ കുറിച്ച് വമ്പിച്ചതെന്ന് പറഞ്ഞ സ്വർഗത്തെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു അത് വമ്പിച്ചതാണ്. അലീം എന്ന് ഖുർആൻ പറഞ്ഞു കാണാം, കബീർ എന്ന് പറഞ്ഞു കാണാം. ഇതൊക്കെ സ്വർഗീയ അനുഗ്രഹങ്ങളെ കുറിച്ചാണ്.
ചെറിയൊരു പ്രശ്നം പറ്റിയതാ. അത് ഈ ലൈവിലൊക്കെ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രശ്നങ്ങൾ അതൊക്കെ. അപ്പോ അതുപോലെ തന്നെ അങ്ങനെ വലിയ പിന്നെ ഖുർആൻ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വമ്പിച്ച പ്രതിഫലം എന്ന് പറയുന്നത് സ്വർഗത്തെ കുറിച്ചാണ്, സ്വർഗവും അനുബന്ധമായ അനുഗ്രഹം. അപ്പോ വിശ്വാസവും സുഹൃദ പ്രവർത്തനങ്ങളും എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു നന്മയും ഏതൊരു പുണ്യകർമ്മങ്ങളും, അതുകൊണ്ടാണ് വിശ്വാസ സമൂഹത്തിന്റെ പ്രത്യേകത, എല്ലാ നന്മകളും ഏതൊരു പുണ്യകർമ്മം ഏതൊരു നന്മ ആ മേഖലയിലെല്ലാം ഒരു വിശ്വാസം ഉണ്ടാക്കുന്നത് ഇത് ആഗ്രഹിച്ചുകൊണ്ടാണ്. ഭൗതികമായ താല്പര്യങ്ങളൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, ഇതാഗ്രഹിച്ചുകൊണ്ടാണ്, വലിയ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് വിശ്വാസ സമൂഹം ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് എന്നത്. ഇനി എന്നാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട്, ഇതിന്റെ നേരെ അപ്പുറത്ത്. അതെന്താണ് ഖുർആൻ പറയുന്നത്? 11-ാമത്തെ ആയത്താണ്. والذين كفروا وكذبوا بآياتنا أولئك أصحاب الجحيم. والذين كفروا എന്നാൽ അവിശ്വസിച്ചവരാവട്ടെ, വകദ്ദബു ബിആയാതിന നമ്മുടെ ആയത്തുകളെ വ്യാജമാക്കുകയും ചെയ്തവർ, ഉലായിക അസ്ഹാബുൽ ജഹീം അക്കൂട്ടർ ജ്വലിക്കുന്ന അഗ്നിയുടെ ആളുകളാണ്. എല്ലാവർക്കും വലിയ ഈ കാലഘട്ടത്തിൽ ഏറെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ആയത്താണത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തരാൻ, അല്ലദീന കഫറു അവിശ്വസിച്ചിട്ടുള്ള ആളുകൾ, അവിശ്വാസികൾ, ദൈവീക ദൃഷ്ടാന്തങ്ങൾ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മുടെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ദൈവീക ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുകയും ചെയ്യുന്ന ആളുകൾ. നേരത്തത് വിശ്വാസവും സുഹൃദ പ്രവർത്തനവുമാണ്, ഇവിടെ അവിശ്വാസവും വ്യാജപ്രവർത്തനവും വ്യാജമാക്കലുമാണ്. വലിയ പാതകാണ് അത് രണ്ടും. ഒരു വലിയ സമൂഹത്തെ നാശത്തിലേക്ക് കൊണ്ടു തള്ളുന്ന പ്രവർത്തനങ്ങളാണിത് രണ്ടും. അവിശ്വാസം ഒരു തിന്മ മാത്രമല്ല, ഒരു സാമൂഹിക ഉന്മൂലനം കൂടിയാണ് എന്ന് പറയേണ്ടി വരും, ഒരു സമൂഹത്തെ നശിപ്പിക്കൽ കൂടിയാണ്. കാരണം അവിശ്വാസികൾ ദൈവീക ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുകയും ദൈവീക കൽപ്പനകളെ അവിശ്വസിക്കുകയും ചെയ്യുക എന്നത് വലിയ പാതകമാണ്. ചില ആളുകളൊക്കെ ചോദിക്കലുണ്ട്, ദൈവീക വചനങ്ങൾ എന്തിന് നമ്മൾ സ്വീകരിക്കണം? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. ഈ പ്രപഞ്ചത്തെയും എന്നെയും സർവചരാചരങ്ങളെയും എല്ലാം സൃഷ്ടിക്കുന്നതിന്റെ പിന്നിൽ ഒരു മഹാശക്തി, ആ മഹാശക്തിയിൽ വിശ്വസിക്കുക എന്നത് വിവേകമുള്ള ബുദ്ധിയുള്ള ചിന്താശേഷിയുള്ള മനുഷ്യന്റെ ബാധ്യതയാണ്. അവിടെ വിശ്വസിക്കേണ്ടതില്ല എന്നൊരാള് പറയുമ്പോ സ്വാഭാവികമായും അയാൾ ഇതിനൊക്കെ നിഷേധിക്കുന്നത് തുല്യമായിട്ട് വരും. അയാൾ അത് അംഗീകരിക്കേണ്ടതാണ്, കാരണം അല്ലെങ്കിൽ അയാൾ സമർത്ഥിക്കണം, ഇതങ്ങനൊന്നും അല്ല, ഇത് സ്വയംഭൂവാണ് എന്ന് സമർത്ഥിക്കേണ്ടി വരും. അങ്ങനെ സമർത്ഥിക്കാൻ കഴിയില്ല.
കാരണം ഏതൊരു പ്രവർത്തനത്തിന്റെ ഈ പിന്നിലും ഒരു സൂപ്പർ പവറിന് ഒരു പവർ ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന കാലാണ്. അവിടെയാണ് സൂപ്പർ പവറിന്റെ ആവശ്യം വരുന്നത്. ഈ കൊറോണ കാലത്തിന് മുഴുവൻ ആളുകളും ഈ ഒരു മഹാമാരിയെ എങ്ങനെ തടുക്കും അറിയില്ല. അതിനെ തടുക്കാൻ അതുകൊണ്ട് എല്ലാവരും പറയുന്നു ദൈവത്തേക്ക് ദൈവത്തിലേക്ക് വിടൂ, ദൈവത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ ഓരോന്നിനെയും കൃത്യമായി ശ്രദ്ധിക്കുകയും സംവിധാനിക്കുകയും ചെയ്യുന്ന സൃഷ്ടാവിൽ വിശ്വസിക്കുക എന്നത് മനുഷ്യന്റെ ബുദ്ധിയുടെ വിജ്ഞാനത്തിന്റെ വിവേകത്തിന്റെ തേട്ടമാണത്. അതിനെ അവിശ്വസിക്കുക എന്നത് അതൊരു വലിയ പാതകം തന്നെയല്ല. അപ്പോ സ്വാഭാവികമായും ദൈവനിഷേധത്തിന് ദൈവം നൽകുന്ന ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിലേക്ക് ചേർത്ത് ഉദാഹരണം പറയാൻ പാടില്ല എന്ന് ഒരു സാധാരണക്കാരനെ മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. ഒരു വീട്ടിൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കുന്നത് അവിടുത്തെ പിതാവാണ്. അവർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുക്കുന്നു. അവർക്ക് രോഗം വന്നാൽ മരണം മരുന്ന് ആവശ്യമാകുമ്പോൾ മരുന്ന് കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ വേണ്ട സന്ദർഭത്തിൽ എല്ലാം ചെയ്തു കൊടുക്കുകയാണ് അദ്ദേഹം. എങ്കിൽ ആ വീട്ടിലുള്ള അയാളുടെ സന്താനങ്ങൾ അയാൾ പറയുന്നത് അനുസരിക്കുക എന്നത് ഒരു ബുദ്ധിയുടെ തേട്ടമല്ലേ? അയാളെ വാക്കുകൾ ധിക്കരിക്കുകയും അയാളെ അവിശ്വസിക്കുകയും ചെയ്യുക എന്നത് അത് വലിയ തെറ്റല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അപ്പം വാപ്പ അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ രക്ഷകർത്താവ് അവനോട് മര്യാദക്ക് നിൽക്കണം, അല്ലെങ്കിൽ എന്നെ പുറത്താക്കി, അല്ലെങ്കിൽ ഒരാളെ പുറത്താക്കി, അല്ലെങ്കിൽ അടിച്ചു ചെയ്തു പറഞ്ഞാൽ അത് അയാൾ ചെയ്ത ഇയാളോട് ചെയ്ത അനീതിക്കുള്ള അല്ലെങ്കിൽ നന്ദി കേടിനുള്ള ശിക്ഷയാണത്. അത്രേ ഉള്ളൂ. ഇതുപോലെ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ ശക്തിക്കുകയും സംവിധാനിക്കുകയും വേണ്ടതെല്ലാം വേണ്ട വർക്ക് ചെയ്തു തരികയും ചെയ്ത റബ്ബ്, ആ അല്ലാഹുവിനെ വിശ്വസിക്കുമ്പോ ആ വിശ്വാസിക്ക് കൊടുക്കുന്ന ഒരു വലിയ ശിക്ഷയാണ് നരകം, ജ്വലിക്കുന്ന അഗ്നി. അല്ലാഹു പറഞ്ഞതാണ് രണ്ടു കദ്ദബൂബി ആയാത്തിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുക, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുക എന്നത് വലിയ ഗൗരവതരമായി കാണേണ്ടതാണ്. ഒരാൾക്ക് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള തെളിവുകളാണ് ആയത്തുകൾ. ഏറ്റവും ചെറുതു മുതൽ ഏറ്റവും വലുതുവരെ ബുദ്ധിപരമായി ചെറുതും വലുതുമായി നിൽക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളാണ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ. പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ 6236 ആയത്തുകൾ എന്ന് പറയുന്നത്, 6236 ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ദൃഷ്ടാന്തങ്ങളാണ്. ഓരോന്നും ദൃഷ്ടാന്തമാണ്, ഓരോന്നും അത്ഭുതമാണ് എന്ന് ചിലപ്പോൾ പറയേണ്ടി വരും ഓരോ ആയത്തുകളും. കാരണം ഓരോന്നിന്റെയും ഉള്ളിലടങ്ങിയിരിക്കുന്ന യുക്തി രഹസ്യവും ഓരോന്നിന്റെയും ഉള്ളിലടങ്ങിയിരിക്കുന്ന അതിന്റെ അർത്ഥവ്യാപ്തിയും ഒക്കെ പരിശോധിക്കുമ്പോൾ ഓരോന്നും ഓരോ അത്ഭുതങ്ങളാണ്. രണ്ടു തരം ആയത്തുകൾ നമുക്ക് കാണാൻ പറ്റും. ആയത്തു കൗനിയ, നമ്മുടെ പ്രപഞ്ച രഹസ്യങ്ങൾ, പ്രപഞ്ചത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ. മറ്റൊന്ന് അള്ളാഹുവിന്റെ ഇലാഹിയായി അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തുകളിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. രണ്ടിനെയും പരിശോധിക്കണം. അപ്പൊ നിഷേധിക്കാൻ തോന്നൂല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വായതല്ല, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا
السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار سبحان الله الله سبحانه وتعالى പറയുന്നു ആകാശങ്ങളും ഭൂമിയെയും സൃഷ്ടിച്ചതിലും ആ രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്നവർക്ക് ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അവരെല്ലാ സന്ദർഭത്തിലും റബ്ബിനെ ഓർക്കും, നിന്നും ഇരുന്നും കടന്നുമൊക്കെ എല്ലാ സന്ദർഭത്തിലും റബ്ബിനെ കുറിച്ച് ഓർക്കും. മാത്രമല്ല അവരിതിനെ കുറിച്ചൊക്കെ ചിന്തിക്കവർ പറയും, പഠിച്ചവർ ഇതൊന്നും നീ പ്രതാപിൽ സൃഷ്ടിച്ചതല്ല, അത് കാണുമ്പോഴൊക്കെ അത്ഭുതമാണ്. അന്ധവിശാലമായ ആകാശത്തെ കാണുമ്പോ ആകാശത്തിന്റെ ശക്തിപ്പിനെ കുറിച്ച് ആലോചിച്ച് അത്ഭുതപ്പെടുകയാണ്. വിശാല വിശദമായ ഭൂമിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ, അതിനെ കുറിച്ച് ചിന്തിക്കുമ്പോ അത്ഭുതപ്പെടുകയാണ്. രാത്രികാലങ്ങളിൽ കണ്ണു ചിമ്മി കാണിക്കുന്ന താരഗണങ്ങളെ കാണുമ്പോൾ അത്ഭുതപ്പെടുകയാണ്. ചന്ദ്രബിംബത്തെ കാണുമ്പോഴും ഒക്കെ അത്ഭുതപ്പെടുകയാണ്. ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല, ഇതൊക്കെ നീ പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടി ചിട്ടിച്ചതാണ് പഠിച്ചവനെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ അല്ലാ അതൊക്കെ നിഷേധിച്ച് തള്ളി നരകത്തിലേക്ക് എത്തുന്നവരിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തല്ലേ വക്കീന അഹദാബന്ന. ആയത്തുകളെ ധിക്കരിക്കാൻ വലിയ ഗൗരവമുള്ള വിഷയമാണ്. ആയത്തുകളെ ധിക്കരിച്ചതിനുള്ള ഫലം, അതിനുള്ള ശിക്ഷ ഓരോ കാലത്തും മനുഷ്യന്മാർ അനുഭവിച്ചിട്ടുണ്ട്. ഓരോ ജനപദങ്ങളുടെയും നാശത്തിന്റെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ ഇതുപോലെയുള്ള നിഷേധത്തിന്റെ, ഇതുപോലെയുള്ള അവിശ്വാസത്തിന്റെ മേഖലകൾ കാണാൻ പറ്റും. ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മഹാമാരിയുടെ പിന്നിൽ ഒരു പക്ഷേ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെ അതാണ്. വലിയ വിഷയമാണത്. അതുകൊണ്ട് തന്നെ ഈ ആയത്തും വളരെ ഗൗരവതരമാണ്. വല്ലദീന കഫറു വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൽ ജഹീം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ആയത്തുകളെയെല്ലാം നമ്മൾ ഗൗരവത്തിൽ കാണണം. ഞാനതിനൊരു ചെറിയ വിശദീകരണം നൽകിയെന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. നമ്മൾ എട്ടാമത്തെ ആയത്ത് മുതൽ പതിനൊന്നാമത്തെ ആയത്ത് വരെയാണ് ഇന്ന് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇൻഷാല്ലാ ബാക്കി അടുത്ത ഞായറാഴ്ച അവരുടെ സന്ദർഭത്തിലും ഇങ്ങനെ പഠിച്ചു പോവുകയാണ്. ഞാനും നിങ്ങളും ഒക്കെ പഠിക്കേണ്ടവരാണ്, പഠിച്ചുകൊണ്ടേ ഇരിക്കണം. ഓരോന്നും ഓരോ സന്ദർഭത്തിലും കിട്ടുന്ന വിവരങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റവും ഖുർആനെ ഭംഗിയായി പഠിച്ചു മനസ്സിലാക്കി ഉൾക്കൊള്ളുന്ന അവസ്ഥ ഉണ്ടാവണം. ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവണം. ഖുർആനിനെ ഏറ്റവും ഭംഗിയായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക വസല്ലല്ലാഹു അലാ ഖൈറിൽ ഖൽഖി നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.